الله جنيت ودنيك كوديكان بلندن الله الله الذي أنزل من السماء ماء അവനാണ് ആകാശത്ത് നിങ്ങൾക്ക് വെള്ളം ഒലിപ്പിച്ചതെന്നത് പടച്ചവനെ കുടിക്കാൻ വെള്ളം മാത്രമല്ല കഴിക്കാം ഭക്ഷണം തന്ന അല്ലാഹ് മണികളിൽ കതിരുകളിൽ നിന്ന് ധാന്യമണികൾ ഉൽപാദിപ്പിച്ചു തന്ന റബ്ബേ ഈ നെൽപ്പാടങ്ങളിലെ നെൽകൃഷി എനിക്ക് ഭക്ഷണമാക്കി തന്ന അല്ലാഹ് അഫറായിതും മാ തഹറുസൂ അന്തും തസറഊനഹു അന്നഹിനു സാരിഉ നിങ്ങളാണോ കൃഷി മുളപ്പിച്ചു തന്നത് അതെല്ലാം നഹിനു സാരിഊൻ ഞാനാണോ നിങ്ങളുടെ പാടങ്ങളിലെ കതിരുകളിലെ ധാന്യമണികളെ തന്നത് അല്ലാഹ് ചോദിച്ച ചോദ്യം അല്ലാഹുവേ നീ എനിക്ക് ഭക്ഷണം തന്നല്ലോ റബ്ബേ ഭക്ഷണം മാത്രമല്ല കഴിക്കാൻ എനിക്ക് പഴം തന്ന അല്ലാഹുവേ വസൈതൂന വറുമാന മുത്തശാബിഹൻ ഗൈറ മുത്തശാബിഹ് അല്ലാഹുവേ അത്തിപ്പഴത്തെ എനിക്ക് തന്ന അല്ലാഹ് മുന്തിരിപ്പഴത്തെ എനിക്ക് കഴിക്കാൻ മുളപ്പിച്ചു തന്ന അല്ലാഹ് എനിക്ക് വെള്ളവും പഴവും മാത്രമല്ല പടച്ചവനെ പടത്തിന്റെ കൂടെ കുടിക്കാൻ എനിക്ക് പാലും തന്ന അല്ലാഹ് وإن لكم في الأنعام لعبرة نسقيكم مما في بطونها من بين فرث ودم لبنا خالصا صائغا للشاربين نالكالي قلد ويتن للود ركتم بوغن دمن يوديهم چانكم بوغن بڑي يوديهم بڑي لود ركتا تند درغن دمين لاد دانك تند درغن دمين لاد ركتا تند کلر قلد بڑاد അതിന്റെ രണ്ടിനെയും ഇടയിലൂടെ ലമ്മനൻ ഖാലിസന സായിക നല്ല തനി വെളുപ്പുള്ള സുന്ദരമായ പാലിനേക്ക് നൽകിയ അല്ലാഹ് വെള്ളവും പഴവും പാലും മാത്രമല്ല പടച്ചവനെ അതിന്റെ കൂടെ എനിക്ക് ഊട്ടാൻ തേനൂട്ടി എന്നെ വളർത്തിയ അല്ലാഹ് എന്റെ ഉമ്മയെക്കാളേറെ സ്നേഹത്തോടെ പാലും പഴവും തേനും നിന്ന് ഊട്ടി വളർത്തിയ എന്റെ ഉമ്മയെക്കാളേറെ സ്നേഹത്തോടെ എനിക്ക് കഴിക്കാൻ തേനും തന്ന അല്ലാഹ് وأوحى ربك إلى النهل أن اتخذي من الجبال بيوتا ومن الشجر مما يعرشون വൃക്ഷത്തിന്റെ കൊമ്പുകളിൽ നിങ്ങൾക്ക് കുടിക്കാൻ തേനിനെയും ഒരുക്കി തന്ന അല്ലാഹ് പടച്ചവനെ നീനിക്കന്റെ ഉമ്മയെക്കാളേറെ പാലം നിന്ന് പഴവും തന്ന് തേനൂട്ടി വളർത്തി ഇങ്ങനെ ഞാൻ വളർന്നു പോകുമ്പോ എന്റെ ജീവിതത്തിന് താങ്ങായി തണലായി എന്റെ സങ്കടത്തിലും എന്റെ സന്തോഷത്തിലും പങ്കാളിയാവാൻ എനിക്കൊരു സുന്ദരിയായ ഭാര്യയെ തിരഞ്ഞെടുത്ത് എവിടെ നിന്നോ കയ്യിലേൽപ്പിച്ച റബ്ബേ വല്ലാഹു ജഅല ലകും മിൻ അൻഫുസികും അസ്വാജ അല്ലാഹു ആണല്ലോ ഒരു ഭാര്യ എന്റെ ജീവിതത്തിലേക്ക് നൽകിയത് ആ ഭാര്യയോടൊത്ത് ജീവിച്ചു കൊണ്ടുപോകുമ്പോ ഉപ്പാന്ന് വിളിക്കാൻ ഉമ്മാന്ന് കിളിക്കുഞ്ചലി കേൾക്കാൻ എനിക്ക് മക്കളെ തന്നെ അല്ലാഹി മുൽക്കു സമാവാതി വല്ലാൽ യഹബുലി മയ്യശാഉ ഇനാദാ വ യഹബുലി മയ്യശാഉ ദുകൂർ എനിക്ക് ആൺമക്കളെ തന്ന റബ്ബേ എനിക്ക് പെൺമക്കളെ തന്ന റബ്ബേ എനിക്ക് ആൺമക്കളെയും പെൺമക്കളെയും തന്ന റബ്ബേ അല്ലാഹുവിനോട് ഇങ്ങനെ അവൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ എടുത്തെടുത്തെടുത്തെടുത്ത് പറയണം മുമ്മിനെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് വെറുതെ എന്തെങ്കിലും വാരിക്കോരി പറയാനല്ല പാതിരാ സമയത്ത് നല്ല തണുപ്പുള്ള സമയത്ത് എഴുന്നേറ്റ് രണ്ടരക്കത്ത് നിസ്കരിച്ചിട്ട് പടച്ചറ പിന്നെ നേരെ കൈകൾ ഉയർത്തി നിർത്തിയിട്ട് അവൻ ചെയ്ത അനുഗ്രഹങ്ങൾ ഓരോന്നോരോന്നോരോന്നോരോ എടുത്തെടുത്ത് പറഞ്ഞിട്ട് അവസാനം അല്ലാഹുവേ എല്ലാം മൂട്ടിത്തന്നിട്ട് വിശുദ്ധ ഇസ്ലാം എന്ന ഏകദൈവ വിശ്വാസത്തിന്റെ സത്തയിലേക്ക് ആനയിച്ച അല്ലാഹു യഹ്ദീ മൈ യശാ
അടച്ചവനെ അല്ലാഹുവേ, ഏകദൈവ വിശ്വാസത്തിലേക്ക് എനിക്ക് ഹിദായത്ത് തന്ന അല്ലാഹ്, പടച്ചവനെ ഇതൊക്കെ ഞാൻ ചോദിച്ചിട്ട് നീ എനിക്ക് തന്നതല്ലോ. പടച്ചവനെ നിന്നോടല്ലാതെ എന്റെ സങ്കടം ഇനി ആരോട് പറയാ? നീ അറിയാതെ എന്റെ കാലിലൊരു മുള്ളുകൊള്ളില്ല റബ്ബേ, നീ അറിയാതെ ഒരു വിപത്തിനിക്ക് വരില്ല അല്ലാഹ്, നീ വരാത്തൊരു കടമ എന്റെ ജീവിതത്തിലില്ല അല്ലാഹ്, നീ പറയാത്തൊരു പ്രതിസന്ധി എന്റെ ജീവിതത്തിലില്ല അല്ലാഹ്. അതുകൊണ്ട് ഖഹ്ഹാറായ റബ്ബേ, ജബ്ബാറായ റബ്ബേ, ഗഫൂറായ റബ്ബേ, കരീമായ റബ്ബേ, സത്താറായ റബ്ബേ, മുഈനായ റബ്ബേ, നാസിറായ റബ്ബേ, ഹഖായ റബ്ബേ, റബ്ബായ റബ്ബേ, ലാ ഇലാഹ ഇല്ലാഹു അന്തൽ അവ്വലു നീയാണ് ആദി, അന്തൽ ആഖിറു നീയാണ് അവസാനം, വഅന്തൽ ലാഹിറു വഅന്തൽ ബാതിനു വഅന്ത അലാ കുല്ലി ഷൈഇൻ ഖദീർ. സചേതനമല്ലാത്ത കരിമ്പാറക്കെട്ടിൽ നിന്ന് പാല് ചുരത്തുന്ന ഒട്ടകത്തെ സിട്ടിച്ച അല്ലാഹുവേ, അയ്യൂബ് നബിയുടെ മാരകമായ രോഗത്തിന് ഒരു പച്ചവെള്ളം കൊണ്ട് ശമനം കൊടുത്ത അല്ലാഹ്, എന്റെ രോഗം ഏത് ഡോക്ടർ തള്ളിയാലും നിന്റെ മുമ്പിൽ പ്രശ്നമല്ല റബ്ബേ. അതുകൊണ്ട് അല്ലാഹുവിനോട് അവൻ ചെയ്ത നന്മകൾ എടുത്തെടുത്തെടുത്തെടുത്ത് പറഞ്ഞ് പടച്ച റബ്ബിനോട് പറയുക, അല്ലാഹ് ഇനി ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, എന്റെ കണ്ണീരിനൊരറുതി വരുത്തണേ അല്ലാഹ്. ഇങ്ങനെ അല്ലാഹുവിനോട് രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നീ പറ, എന്റെ ജീവിതത്തിൽ ആത്മവിശ്വാസം ഉണ്ടാവും, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ ആരെങ്കിലും ജീവിതത്തിൽ ഇതേ വരെ ദുആ ചെയ്തിട്ടുണ്ട്? ഇങ്ങനെ ഞാൻ പറഞ്ഞൊക്കെ എടുത്ത് പറഞ്ഞിട്ട് അല്ലാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്ത ആളുകൾ ഒന്ന് മെല്ലെ ഒന്ന് കൈവ്. ഒന്ന് രണ്ട് വളരെ കുറവാണ്. യഥാർത്ഥത്തിൽ ഉള്ള സമയത്തിൽ വെറുതെ വാരി വലിച്ച് പറയണില്ല. ഞാനൊരു വലിയ ഖുർആൻ പണ്ഡിതനൊന്നുമല്ല, പക്ഷേ എന്റെ ഒരു 18 വർഷത്തെ ജീവിതം ഈ ഖുർആനാണ്. ഇനി അങ്ങനെ തന്നെയാണ്. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, ഖുർആൻ 2-ാമത് 3-ാമത് അവതരിപ്പിച്ച അധ്യായമാണിത്. മൂടി പുതച്ച് നിരാശയിൽ കിടന്നപ്പോ എഴുന്നേക്ക് നബിയെ, എഴുന്നേറ്റ്, എന്നിട്ട് അല്ലാഹുടെ മുമ്പിൽ രാത്രിയിൽ സ്വറൂപ്പക്കാരാ, നീതൊന്ന് പ്രായോഗികമായി ചെയ്തു നോക്ക്. അല്ലാഹുടെ മുമ്പിൽ കൈ നീട്ടി വെച്ചിട്ട് പടച്ചോനെ, നീ ഇതുവരെ തന്നത് എനിക്ക് കൃതാർത്ഥതയുണ്ടല്ലോ. അങ്ങനെയല്ലേ യഥാർത്ഥത്തിൽ ആ ചെയ്യേണ്ടത്? നമുക്കിപ്പോ ഒരാള് അല്ലേ MT പോയാ, ചോദിക്കാതെ തന്നെ കുറെ തന്നു, എത്തിങ്ങാനേക്ക് പൈസ. അങ്ങനെ ചോദിക്കാതെ തന്നെ ഇഷ്ടം പോലെ ഒരാൾ വാരി തന്നു എന്ന് വിചാരിക്കുക. അവസാനം ഒരു പ്രയാസം വന്നപ്പോ ഓടിപ്പോയിട്ട് അങ്ങനെ പോയിട്ട് പിന്നെ ഒരു 10 ലക്ഷം കടമുണ്ട്. ഓടി ചെന്ന് കുറെ വർത്താനം, അസ്സലാമലൈക്കും, എന്താ വന്നത്, പള്ളിക്കമ്മറ്റിക്കാരല്ല, ഒരു 10 ലക്ഷം രൂപ കടമുണ്ട്, പെട്ടെന്ന് ആ മനുഷ്യൻ എന്താ പെട്ടെന്ന് പറയാ, അല്ലെ ഇത്രയും നാള് ഞാൻ തന്നെ അല്ലേ തന്നെ, ഇനിയിപ്പോ നിങ്ങൾക്ക് വേറൊരാളോട് ചോദിച്ചോടെ പ്രതിസന്ധി, എപ്പോഴും ഞാൻ തന്നെ തരാം. എന്നാൽ അതിന്റെ വേറൊരു വർഷമുണ്ട്. ആ വർഷം ജാമിത ടീച്ചർ ജാമിത പറഞ്ഞ വർഷമല്ല. അള്ളാഹ്ക്ക് അങ്ങനെ ഒരു ആവശ്യവുമില്ല. അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ഒരു ചായ കിട്ടതൊന്ന് കുടിച്ച് നിങ്ങൾ ഇരുത്തി എന്നിട്ട് പറഞ്ഞു, ഹസനിയ എത്തിങ്ങാന ഇവിടെ വന്ന കാലം മുതൽ അതിനെ ഏറ്റവും കൂടുതൽ സഹായിക്കണം നിങ്ങളാണ്. അതിന്റെ ഓരോ ഘട്ടത്തിലും നിങ്ങളുടെ ഓരോ പ്രാതിനിധ്യമുണ്ട്. ആദ്യം അത് വെക്കണ സമയത്ത് ഫൗണ്ടേഷൻ ഇട്ടത് നിങ്ങളാണ്. അവസാനം അതിന്റെ കെട്ടിടം പൂർത്തിയാക്കാൻ പറ്റാതെ വന്നപ്പോ അന്ന് നിങ്ങൾ 1 ലക്ഷം രൂപ തന്നു. പിന്നെ നമ്മൾ 2-ാമത്തെ കെട്ടിടം തുടങ്ങിയപ്പോ അന്ന് നിങ്ങൾ 1 ലക്ഷം തന്നു. ഏതൊക്കെ പ്രതിസന്ധി ഘട്ടമുണ്ടോ ആ സമയത്തൊക്കെ ഞങ്ങളുടെ ഒരു ആശയും പ്രതീക്ഷയും നിങ്ങളിലായിരുന്നു. അൽഹംദുലില്ലാ, നിങ്ങൾ അതൊക്കെ ഞങ്ങൾ ചോദിക്കാതെ തന്നെ അറിഞ്ഞു ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹു നല്ല പ്രതിഫലം തരട്ടെ. ഇപ്പൊ വളരെ ഒരു പ്രതിസന്ധിയിലാണ് നമ്മുടെ സ്ഥാപനം ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ എന്നും താങ്ങത്തണലുമായി ചോദിക്കാതെ ഞങ്ങളെ സഹായിച്ച നിങ്ങൾ ഇപ്രാവശ്യം കൂടി ഞങ്ങൾക്ക് ഇതിനകത്തൊന്ന് സഹകരിക്കണമെന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ എന്താ പറയാ? അദ്ദേഹം പറയും, അൽഹംദുലില്ലാ, ഇത്രയും നാള് ഞാൻ തന്നെ നിങ്ങൾക്ക് ആ ശുക്രനോടുണ്ടല്ലോ, ഞാൻ ചോദിക്കാതെ തന്നെ തന്നപ്പോ അതിന്റെ ഒരു നന്ദി നിങ്ങൾക്കുണ്ടല്ലോ. ഒരു പ്രതിസന്ധി വന്നപ്പോ നിങ്ങൾ ഓടി വന്നത് എന്റെ അടുക്കലാണല്ലോ. ഇൻഷാ അള്ളാ ഞാൻ ഉള്ളത് കൊണ്ട് സഹായിക്കാം.
അതല്ലേ പറയാ. ഇന്ന് വരെ യജമാനനായ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്തിട്ട് ഉസ്താദെ സ്വീകരിക്കണില്ല, നിങ്ങൾ ഈ പറയണൊക്കെ തഹജ്ജുദ് ഒക്കെ ഞാൻ നിസ്കരിച്ചു നോക്കി, പക്ഷെ എന്റെ ദുആ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ ദുആയുടെ ശൈലി എന്താ? അറബി പറഞ്ഞാലും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും അള്ളാഹുവേ നിനക്കാണ്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്, നിന്നെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന, നിന്റെ ശക്തിയെ കുറിച്ച് ഞങ്ങളോട് പറഞ്ഞു തന്ന, നിന്റെ ഔദാര്യത്തെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന, നിന്റെ കരുണയെ കുറിച്ച് ഞങ്ങളോട് വാ തോരാതെ പറഞ്ഞു തന്ന, നീയാണ് നിന്റെ അടിമകളോട് നിനക്ക് വലിയ കരുണയുള്ളവനാണെന്ന് ഞങ്ങളോട് ജീവിതം മുഴുവനും പറഞ്ഞു തന്ന ഞങ്ങളുടെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞങ്ങൾ ഉപകാരത്തോടെ ഓർക്കുകയാണ്, സ്വലാത്ത് ചൊല്ലുകയാണ്. അല്ലാഹുവേ, അല്ലാഹുമ്മഷ്ഫി അംറാലന, ഞങ്ങളുടെ രോഗത്തെ നീ ശിഫയാക്കി തരണേ അല്ലാഹുവേ. ഇതാണ് ദുആയുടെ ശൈലി. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളോട്, സഹോദരിമാരോട്, എന്നോട്, ആലിമീങ്ങളോട്, എല്ലാവരോടും ഈ ഖുർആന്റെ ഒരു ശൈലി നിസ്കരിക്കീൻ, കൈ പൊക്കീൻ, എന്നിട്ട് പടച്ചറബിനോട് വാരിക്കോരി തന്ന അനുഗ്രഹത്തെ കുറിച്ച് വാചാലമായിട്ട് പറയും. പടച്ചോനെ, ഇത്രയൊക്കെ തന്നിട്ടും ഒരു നന്ദി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല അല്ലാഹുവേ, എന്നിട്ട് നീ തന്ന അനുഗ്രഹം എന്നിൽ നിന്ന് നീ പിടിച്ചുകൊണ്ട് പോയിട്ടില്ല അല്ലാഹുവേ, എന്നോട് എനിക്ക് ശുക്രണ്ട് അല്ലാ. പടച്ചോനെ, ഒരു പ്രതിസന്ധിയിലാണ്, നടക്കൂലേ, നടക്കൂലേ, നടക്കും. പക്ഷെ നമ്മുടെ ഹൃദയത്തിൽ അത് പതിയാത്തത് കൊണ്ടാണ്. അല്ലാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകും. അതുകൊണ്ട് ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, യുവാക്കളെ, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഒരു മുഖമുദ്രയായി അത് ചിലപ്പോ രണ്ടു മണിക്കൂർ വെള്ളം തരി. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളെങ്കിലും സംഘാടകർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ചൂടുവെള്ളം, ചൂടുവെള്ളം, ചൂടുവെള്ളം. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളെങ്കിലും നേരത്തെ ആക്കാൻ വേണ്ടി ശ്രമിക്കണം. മരുമോളോടോ കാട്ടി, ഇനിയിപ്പോ നാത്തൂരോടും കൂടെ കാണിക്കണം. അള്ളാഹു സ്വീകരിക്കും. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? ഉണ്ടല്ലോ, ഉണ്ടല്ലോ. ഇപ്പൊ കുറച്ചേ ഉള്ളൂങ്കിലും ആ ഉള്ളത് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകും. അല്ലാഹു സ്വീകരിക്കും. ആ രീതിയിൽ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. എന്നിട്ട് രണ്ടാമത്തെ, ഒന്നാമത്തെ പറയുന്നു, ഉറങ്ങാതെ. നിങ്ങൾ ഉഷാറായാലേ ഞാൻ പറയൂ. ഒന്നാമത്തേതാ, രാത്രിയിൽ ചെറുപ്പക്കാരെ നീ ഇങ്ങനെ നായി നോക്ക്, നിന്നെ തോപ്പിക്കാൻ പിന്നെ ലോകത്തൊരാളുണ്ടാവില്ല. ഒരു ബോംബുകൾക്കും നിന്നെ തകർക്കാൻ കഴിയില്ല. ഒരു ലോകത്തിന്റെ ഒരു ശക്തിക്കും നിന്നെ തകർക്കാൻ കഴിയില്ല. തിരമാലകൾ ആഞ്ഞടിച്ചു വരുന്ന സമുദ്രത്തിന്റെ മുകളിലൂടെ നീ കാലുകൊണ്ട് നടന്നു പോകും. കാരണം രാത്രിയിൽ ഇബാദത്തുകൾ മനഃശക്തി വർദ്ധിപ്പിക്കുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ പറ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്ത അല്ലാഹുവിന്റെ പ്രവാചകനോട് എട്ടാമത് പറഞ്ഞത്, പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ പാതിരാ സമയത്ത് എഴുന്നേറ്റിട്ട് പടച്ചിറപ്പിനോട് ദുആ ചെയ്യുക. എന്നിട്ട് രണ്ടാമത് ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ? ഔസിദ് അലൈഹി വറത്തിൽ ഖുർആന തർതീല, ഔസിദ് അലൈഹി ഖുർആന തർതീല. ഓ ഹബീബായ നബിയേ, പാതിരാ സമയത്ത് എഴുന്നേറ്റ് നിന്ന് പടച്ചിറപ്പിന് മുമ്പിൽ തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് ആ പാതിരാത്തിൽ പാരായണം ചെയ്യ. യാ റസൂലല്ലാഹ്, പാതിരാ സമയത്ത് ഉറത്തിൽ ഖുർആന തർതീല. പാതിരാവിന്റെ നിശബ്ദതയിൽ ഖുർആൻ ഓതുക. പകല് നമ്മൾ ഖുർആൻ ഓതാറുണ്ട്, തഹജ്ജുദ് നമ്മൾ റമദാനിൽ ഖുർആൻ ഓതാറുണ്ട്, ഓരോ വിശേഷ സമയങ്ങളൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ നമ്മൾ ഖുർആൻ ഓതാറുണ്ട്. പക്ഷെ എന്നെ കേൾക്കാൻ എത്തിയ പ്രിയപ്പെട്ട ഇവിടുത്തെ സഹോദരങ്ങളോട്, സഹോദരിമാരോടും, പാതിരാ സമയത്ത് അന്ധകാര നിബിഡമായ രാത്രിയിൽ ഈ പ്രകൃതി മുഴുവനും നിശബ്ദമായിട്ടിരിക്കുമ്പോ അറിയല വീണാൽ പോലും ഏൽക്കുന്ന ശൂന്യതയുടെ സമയത്ത് നിന്റെ നാവിലൂടെ ഖുർആൻ ഓതുമോ? ആ ഖുർആൻ നിന്റെ നാവിലൂടെ പരന്നെടുക്കുമോ? അൽഹംദുലില്ലാ,
الله ويند سهاي ويند جيبي دتليكو وانت تجرو بكارا فادرا سمايا تتحجد مسكري كل ما ترم الله ادرو لغريا يبقى عندك غيرهم بو ادرو نمرا جيبي دتليكو ولي لغريا غمبو تلنا بيدا نقل نمرا تريتري للا ان نمرا برنايا نمرا لغريا غمبو كاموكي يكرو تلا ورمغل نمرا منسري لغريا يبقى عندك غيرهم بو وراي رمغل لغريا لورا كتن بو غمبو كنجاب ولكن ولكن يجب ان يكون هناك اشخاص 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 يجب ان ي
അല്ലാഹുവിനെ നിസ്കരിക്കണമെന്ന് തോന്നി. വുദൂഎടുത്തിട്ട് ഞാൻ വന്ന് മരുഭൂമിയുടെ നടുവിലെ കൈകെട്ടി ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യാൻ തുടങ്ങി. എതിരാളി മറുഭാഗത്ത് നിന്ന് നോക്കുമ്പോ ഒരാള് കാവൽക്കാരൻ കൈകെട്ടി നിസ്കരിക്കുകയാ. ആ ചെറുപ്പക്കാരനോ തഹജ്ജ് നമസ്കാരത്തിൽ ഖുർആൻ പാരായണം ചെയ്ത് അതിന്റെ ലഹരിയിൽ ഇങ്ങനെ അടിമപ്പെട്ട് നിൽക്കുമ്പോ എതിരാളിയുടെ വില്ലിൽ നിന്ന് അമ്പ് പാഞ്ഞു വന്നു. ആ അമ്പ് സഹാബിയുടെ കാലിലേക്ക് തുളച്ചു കയറി. തുളച്ചു കയറിയ സഹാബി കാലിൽ നിന്ന് അമ്പ് വലിച്ചൂരവേ വേദന പോലും അറിയാതെ ഖുർആന്റെ പാരായണത്തില നാലമ്പുകളാണ് തുടരെ തുടരെ ശരീരത്തിലോട്ട് തുളച്ചു കയറിയത്. ആ തുളച്ചു കയറിയ അമ്പുകൾ മാംസത്തിലേക്ക് പിടിച്ചു കയറുമ്പോ സഹാബിയടാ വേദന അറിയാതെ ഊരിക്കളയുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദര, പാതിരാ സമയത്ത് നിസ്കരിക്കുമ്പോ കാലിലേക്ക് അമ്പുകൾ തുളച്ചു കയറിയിട്ട് പോലും അതിന്റെ വേദന അറിയാതെ പാതിരാത്തിയിൽ ഖുർആൻ കൊണ്ട് ലഹരിയായ ഖുർആൻ സ്വരമാധുര്യമായി പോയാ. അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബത്തിനെ കുറിച്ച് ഓർക്കുക. അല്ലാഹു നമ്മളെ ഖുർആനിനെ ലഹരിയാക്കി തരുമാറാകട്ടെ. അല്ലാഹു ഖുർആന്റെ ലഹരിയിൽ അല്ലാഹു നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്തുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട്, അവസാനമേ ലോകത്ത് നിന്ന് തിരിച്ചു പോകുമ്പോ നമ്മുടെ ജീവിതത്തിന്റെ കൂട്ടായി തണലായി നമുക്കുള്ളത് അല്ലാഹുവിന്റെ ഖുർആനിനോടുള്ള അഗാധമായ സ്നേഹമാണ്. ഇവിടെ ഹസനിയായ തീങ്ങാണിയിൽ ഒരു ഹിഫ്ളുൽ ഖുർആൻ വരുമ്പോ ആ ഹിഫ്ളുൽ ഖുർആനിൽ സുബഹി മുതൽ ഇശാ വരെ ഖുർആൻ ഓറുമ്പോ നാളെ അതിന് വേണ്ടി സദക്ക ചെയ്തവർ, അതിനുവേണ്ടി ഒരു റൂം നൽകിയവർ, അതിനുവേണ്ടി ലക്ഷങ്ങൾ നൽകിയവർ, ആറടി മണ്ണിലേക്ക് നമ്മൾ യാത്ര ചെയ്തു പോകുമ്പോ ആരാരുമില്ലാത്ത ഏകാന്തതയിലേക്ക് നമ്മൾ മൂടിയിട്ട് പോകുമ്പോ ആരുമില്ലാത്ത ഇരുട്ടിൽ നമുക്ക് വെളിച്ചം നൽകുന്നതേറെന്നറിയോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാ, ആ അന്ധകാര നിബിഡമായ കബറിന്റെ ഉള്ളിലേക്ക് ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ വരും. നമ്മുടെ കൂട്ടുകാരില്ല, നമ്മുടെ വീട്ടുകാരില്ല, നമ്മുടെ ഭാര്യ നമ്മുടെ അടുത്തില്ല. മുകളിലോട്ട് നോക്കിയാലും മണ്ണ്, ഇടത്തോട്ട് നോക്കിയാലും മണ്ണ്, ഓലത്തോട്ട് നോക്കിയാലും മണ്ണ്. ചിതലുകളും പുഴുക്കളും നമ്മുടെ ശരീരത്തെ നോക്കിയിട്ട് പല്ലുളിക്കുമ്പോ ആരുമില്ലാതെ കബറിന്റെ അടിയിൽ കിടന്നുരുളുമ്പോ ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ വന്നിട്ട് പറയുമത്രേ, നീ പേടിക്കണ്ട, നിന്നോട് സന്തോഷ വർത്തമാനം പറയാൻ, നിന്നോട് കളിതമാശ പറയാൻ ആരുമില്ലല്ലേ, എന്നാല് നിന്നോട് തമാശ പറയാൻ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കബറിന്റെ അടുക്കല് നമ്മുടെ അടുക്കൽ വന്നൊരാളിരിക്കുമത്രേ. ഇതൊന്നും കെട്ടുകഥയല്ല മുമ്മിനെ, ഇതല്ലാണ്ട് റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നടാ. അത്ഭുതത്തോടെ നമ്മൾ ചോദിക്കും, നിങ്ങളാരാ? അപ്പോഴാ കൂട്ടുകാരൻ മറുപടി പറയുക, രാത്രിയിൽ ഉറക്കമുളച്ചിട്ട് നീ ഓതിയ ഖുർആനാണ് ഞാൻ. സഹോദരി